Good morning, dear students. Today we are going to study on the subject financial markets and services, and today's topic is money market instruments. Okay, money market instruments. We have studied what is money market, what are the features of money market, what are the importance of money market. Everything we have studied in the earlier classes, right? Today we are going to know about the instruments in money market. Okay, we all know money market is a very short term market, or it is a market for short term funds or short term financial assets, right? So what are the money market instruments? First money market instrument is treasury bills. Okay, treasury bills, we have already studied what is treasury bill. 182 day treasury bill, 90 days treasury bill, 14 days treasury bill, everything we have studied in earlier class, right? So you refer the previous notes. Okay, anyway, what is treasury bill? Treasury bill is a short term borrowings of central government, short term borrowings of central government, and it is issued by RBI. Okay, in order to meet the short term requirements of central government, RBI issues short term funds to central government in the form of treasury bills. Okay, that is treasury bill, and there are many types of treasury bill, and the types depends upon the maturity date. Okay, there is 14 day treasury bill, there is 90 day treasury bill, there is 182 day treasury bill. Okay, and treasury bills are classified according to the maturity date of that treasury bill. Okay, then second one is call money or notice money. Call money or notice money is the money issued for a very short time period. Okay, then the maximum time period is 7 days. It can be issued for a 1 day or 2 day or 3 day, and it can be recalled at any time. Okay, whenever the bank recalls the call money, it should be paid back at that time itself. Okay, that is why it is called call money or notice money, and it is issued for a very short time period. And this this topic also we have discussed in detail. Then third one is commercial bills. Commercial bills also we have studied in detail. What is commercial bills, right? In commercial bill, banks invest their surplus fund in this commercial bills. Okay, banks, they are investing their surplus fund in these commercial bills. Later they are rediscounting with the central bank in order to obtain that fund. Okay, banks invest their surplus fund in this commercial bills, and later they will rediscount it with central bank. Okay, central bank will give the amount included in the commercial bills. Okay, for the smooth functioning of the trade and industry, commercial bills are used by the industry. Okay, and this also we have studied in detail. And the fourth one is certificate of deposits. Certificate of deposits. So today we are going to study in detail what is certificate of deposit. Then fifth one is commercial papers. Sixth one is interbank participant certificate. Seventh one is money market mutual funds. And eighth one is repos. Okay, this is a very important question, money market instruments. So study in detail each instruments. Okay, this is okay. Now let's see what is certificate of deposits. Certificate of deposits is a certificate issued by bank against the fund deposited in the bank. Okay, നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ഒരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഇത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റിനെയാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇറ്റ് ഈസ് എ
certificate or it is a negotiable instrument issued in dematerialized form. What is dematerialized form? Dematerialized form means investors will get investors' physical certificate is converted into electronic form. So certificate of deposit is a certificate issued in an electronic form. ഓക്കെ അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഇലക്ട്രോണിക് ഫോമിൽ നമുക്ക് മെയിലിൽ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാറ്റ് ഇസ് എ ഡീമെറ്റീരിയലൈസ്ഡ് ഫോം. ഓക്കെ സോ ദിസ് സർട്ടിഫിക്കറ്റ് ഈസ് ഓൾസോ എ ഡീമെറ്റീരിയലൈസ്ഡ് ഫോം ആൻഡ് ഇറ്റ് ഈസ് എ യൂസൻസ് പ്രോമിസറി നോട്ട്. വാട്ട് ഇസ് യൂസൻസ് പ്രോമിസറി നോട്ട്? യൂസൻസ് പ്രോമിസറി നോട്ട് മീൻസ് ഇറ്റ് ഈസ് ടു ബി പെയ്ഡ് ആഫ്റ്റർ സെർട്ടേൺ ടൈം പീരീഡ്. ഓക്കെ ടൈം പീരീഡ് വിൽ ബി ഫിക്സ്ഡ് ഇൻ ദാറ്റ് in that certificate of deposit. So it is to be repaid only after that only on that maturity date. Okay, it is to be paid after that certain time period. That is why it is called usance promissory note. Okay, and it is to be issued against the funds deposited at a bank or എലിജിബിൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ എ സ്പെസിഫൈഡ് ടൈം പീരീഡ്. നമ്മൾ എത്ര എമൗണ്ടാണോ നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ 1 lakh ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 lakh സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. 5 lakh ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 lakh ഡെപ്പോസിറ്റ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ ദാറ്റ് ഈസ് ഹിയർ മെൻഷൻ ഇറ്റ് ഈസ് എ നെഗോഷ്യബിൾ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റ്. നെഗോഷ്യബിൾ മീൻസ് വി ക്യാൻ freely transfer to one person. Okay, it is a negotiable money market instrument issued in a dematerialized form and it is a usance promissory note against the fund deposited at a bank or an institution for a specified time period. ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിനുള്ളിൽ മാത്രം നമ്മൾ ഇഷ്യൂ ചെയ്യുന്നതാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്. ഇഫ് വി ആർ ഡെപ്പോസിറ്റിംഗ് ഫോർ 5 years, ആ 5 യേഴ്സിനായിരിക്കും സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഇഫ് യു ആർ ഇൻവെസ്റ്റിംഗ് ഫോർ 3 years, ദെൻ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് മെച്യൂരിറ്റി വിൽ ബി ഫോർ 3 years. ഓക്കെ ദെൻ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ്, ഹു ആൾ ക്യാൻ ഇഷ്യൂ ദ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ്. Certificate of deposits can be issued by scheduled commercial banks. Okay, scheduled commercial banks, but regional rural banks and local area banks cannot issue certificate of deposits. Okay, only scheduled commercial banks excluding regional rural banks and local area banks. Okay, and all selected All India financial institutions that is permitted by RBI permit ചെയ്തിട്ടുള്ള ഷോർട്ട് ടേം റിസോഴ്സസ് റേസ് ചെയ്യാൻ എന്ന് RBI പെർമിറ്റ് ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും എന്ത് ചെയ്യാവുന്നതാണ്? സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് ഇഷ്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ ആൻഡ് ദ ലിമിറ്റ് വിൽ ഓൾസോ ബി പ്രിസ്ക്രൈബ് ബൈ ദി RBI. സോ ദ ലിമിറ്റ് ആസ് prescribed by the RBI, it is to be noted by the financial institutions and within that limit only the certificate of deposit is to be issued. Okay, and what is the aggregate amount on certificate of deposit? ഇപ്പോൾ നമ്മൾ പറഞ്ഞു limit is fixed by RBI എന്ന് പറഞ്ഞു അല്ലേ. So what is that limit? What is the aggregate amount on certificate of deposit? Okay, banks have the freedom to issue certificate of deposits. Depends upon their requirements. As per their requirements, they can issue certificate of deposits, but it should not exceed 100% of its net owned funds. It should not exceed 100% of the net owned funds. ഓക്കെ ഇപ്പോൾ ഒരു 50 lakh ഫണ്ട്സ് വരെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം ലിമിറ്റ് ഇസ് 50 lakh. ഓക്കെ ഇഫ് 25 lakh ഇസ് ദ ഫണ്ട്സ് ഓൺ ബൈ ദാറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ദെൻ ദാറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാക്സിമം ലിമിറ്റ് ഇസ് 25 lakh. സോ ഇൻ ദ ബാലൻസ് ഷീറ്റ് ഇൻ ദ ആസ് പെർ ദ ലേറ്റസ്റ്റ് ബാലൻസ് ഷീറ്റ് വാട്ട് ഇസ് ദ നെറ്റ് ഓൺ ഫണ്ട്സ് the certificate of deposits limit depends upon that net owned funds. Okay,
എത്ര എമൗണ്ട് ആണ് നെറ്റ് ഓൺ ഫണ്ട്സ് ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഉള്ളത് ആ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആ ഓൺഡ് ഫണ്ട്സിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ഓക്കെ ദ നെക്സ്റ്റ് ഇസ് മിനിമം സൈസ് ഓഫ് ഇഷ്യൂ മാക്സിമം ലിമിറ്റ് ഇസ് ദി നെറ്റ് ഓൺ 100% ഓഫ് ദ നെറ്റ് ഓൺഡ് ഫണ്ട്സ് ഓക്കെ മാക്സിമം ലിമിറ്റ് ഇസ് 100% ഓഫ് ദ നെറ്റ് ഓൺ ഫണ്ട്സ് എത്രയാണോ അവർ ഓൺ ചെയ്യുന്ന ഫണ്ട് അതിൻ്റെ അത്രയും എമൗണ്ട് അവർക്ക് എന്ത് ചെയ്യാവുന്നതാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ഇഷ്യൂ ചെയ്യാവുന്നതാണ് മിനിമം സൈസ് ഓഫ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് 1 lakh ഓക്കെ എ സിംഗിൾ സബ്സ്ക്രൈബർ എന്ന് വെച്ചാൽ ഒരു സിംഗിൾ ഡെപ്പോസിറ്റ് ഷുഡ് ഇൻവെസ്റ്റ് റുപ്പീസ് 1 lakh ഇൻ ഓർഡർ ടു ഗെറ്റ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ വി ഹാവ് ടു ഡെപ്പോസിറ്റ് മിനിമം ഓഫ് റുപ്പീസ് 1 lakh ഓർ മൾട്ടിപ്പിൾസ് ഓഫ് റുപ്പീസ് 1 lakh ഓക്കെ മിനിമം എമൗണ്ട് ഇറ്റ് ഈസ് 1 lakh 1 lakh ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ബാങ്ക്സ് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും ആൻഡ് 2 lakhs, 3 lakhs, 4 lakhs or 10 lakhs, 20 lakhs and more than 1 lakh we can or in multiples of 1 lakh certificate of deposit is issued by the commercial banks. Okay. Then who are the investors of certificate of deposit? Certificate of deposits can be issued to individuals. ഓക്കെ കോർപ്പറേഷൻസ് കമ്പനീസ് ട്രസ്റ്റ് ഫണ്ട് അസോസിയേഷൻസ് എക്സെട്ര ദീസ് ഓൾ പാർട്ടീസ് ക്യാൻ ഇൻവെസ്റ്റ് ഇൻ ദ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് ഓക്കെ ആൻഡ് എൻ ആർ ഐ സോ ക്യാൻ ഓൾസോ ഡെപ്പോസിറ്റ് ഇൻ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ആൻഡ് ദീസ് ബട്ട് ദീസ് ഇൻ കേസ് ഓഫ് എൻ ആർ ഐസ് ദി സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് കനോട്ട് ബി എൻഡോസ് ടു അനദർ എൻ ആർ ഐ ഇൻ ദ സെക്കൻഡറി മാർക്കറ്റ് നമുക്ക് സെക്കൻഡറി മാർക്കറ്റ് എന്ന് പറയുന്നത് എന്താണ് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഷെയർസ് സ്റ്റോക്കൊക്കെ നമ്മൾ വിൽക്കുന്ന മാർക്കറ്റാണ് സെക്കൻഡറി മാർക്കറ്റ് എന്ന് പറയുന്നത് അല്ലേ അവിടെ നമുക്കത് വിൽക്കാനായിട്ട് നമുക്കത് സാധിക്കില്ല ഓക്കെ ദ നെക്സ്റ്റ് ഇസ് അഡ്വാൻറ്റേജസ് ഓഫ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് വാട്ട് ആർ ദ ഡിഫറെൻറ്റ് അഡ്വാൻറ്റേജസ് ഓഫ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെല്ലാം മെറിറ്റ്സ് ആണ് അല്ലെങ്കിൽ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത് ക്യാഷ് ഫോർ ഡെപ്പോസിറ്റേഴ്സ് ഡെപ്പോസിറ്റേഴ്സിൻ്റെ വ്യൂ പോയിൻറ്റിലാണ് എന്നുണ്ടെങ്കിൽ ദേ ക്യാൻ ഇൻവെസ്റ്റ് ദ ഫണ്ട് വിത്ത് ഹയർ റിട്ടേൺസ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് ഇഷ്യൂ ചെയ്യാം എന്നുള്ള രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ബാങ്ക്സ് വിൽ ഇഷ്യൂ ഹയർ റിട്ടേൺസ് ഓക്കെ ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും ബാങ്ക്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വിൽ ബി പ്രൊവൈഡഡ് ബൈ ദ ബാങ്ക്സ് ഫോർ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് സോ ഡെപ്പോസിറ്റേഴ്സിന് അതൊരു ഹൈ റിട്ടേൺസ് ഏൺ ചെയ്യാനായിട്ടുള്ളൊരു വേ കൂടിയാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ദെൻ സെക്കൻഡ് വൺ ഇസ് ഇറ്റ് ഈസ് ട്രാൻസ്ഫറബിൾ ബൈ എൻഡോഴ്സ്മെൻറ്റ് ആൻഡ് ഡെലിവറി എൻഡോഴ്സ്മെൻറ്റ് ആൻഡ് ഡെലിവറി മീൻസ് വി ക്യാൻ ഈസിലി ട്രാൻസ്ഫർ ടു അനദർ പേഴ്സൺ ആസ് ഇറ്റ് ഈസ് എ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ഓക്കെ നമ്മളിപ്പോൾ ചെക്ക് നമ്മുടെ ചെക്ക് തന്നെ നമ്മൾ വേറൊരാളുടെ പേര് എഴുതിയിട്ട് ബാക്കിൽ സൈൻ ചെയ്തിട്ട് നമ്മൾ വേറൊരാൾക്ക് പാസ് ചെയ്യും അല്ലേ അപ്പോൾ അയാൾക്കായിരിക്കും ആ ചെക്കിൻ്റെ കംപ്ലീറ്റ് റൈറ്റ് കിട്ടുന്നത് അല്ലേ അയാൾ ആ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് ആ എമൗണ്ട് പ്രിസ്ക്രൈബ്ഡ് ചെയ്ത ചെക്ക് അയാൾക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ് അല്ലേ അതേപോലെ തന്നെയാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്നതും ഓക്കെ ഇറ്റ് ഈസ് ഈസിലി ട്രാൻസ്ഫറബിൾ ബൈ എൻഡോഴ്സ്മെൻറ്റ് എൻഡോഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് സൈൻ ചെയ്തിട്ട് നമ്മളത് ഓതറൈസ്ഡ് ആക്കുന്നു ആൻഡ് വി ക്യാൻ ഗിവ് ഇറ്റ് ഫോർ ഡെലിവറി ഓക്കെ അതുകൊണ്ട് തന്നെ ഹൈ ലിക്വിഡിറ്റി ഇത് ഓഫർ ചെയ്യുന്നു നമ്മളിത് ഈ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് വേറൊരാളുടെ പേരിൽ നമ്മൾ എൻഡോഴ്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ബാങ്കിൽ നിന്ന് ആ ക്യാഷ് എടുക്കാവുന്നതാണ് ഓക്കെ ദെൻ ഇറ്റ് അണേബിൾസ് ബാങ്ക് ടു റേസ് ഫണ്ട്സ് ഇൻ ടൈംസ് ഓഫ് നീഡ് ബാങ്ക്സിന് എന്ത് ചെയ്യാവുന്നതാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ഇഷ്യൂ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്ത് ചെയ്യാവുന്നതാണ് ദേ ക്യാൻ റേസ് ഫണ്ട്സ് ഇൻ ടേംസ് ഓഫ് ദെയർ ഷോർട്ട് ടേം റിക്വയർമെൻറ്റ്സ് ഓക്കെ ആൻഡ് ദ ഫോർത്ത് അഡ്വാൻറ്റേജസ് ബാങ്ക്സ് വിത്ത് സർപ്ലസ് ഫണ്ട്സ് ക്യാൻ ഇൻവെസ്റ്റ് ദയർ ബാങ്ക്സ് ക്യാൻ ഇൻവെസ്റ്റ് ദയർ സർപ്ലസ് ഫണ്ട്സ് ഇൻ ദ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് വിത്ത് അട്രാക്റ്റീവ് റേറ്റ്സ് ഹൈ ഇൻട്രസ്റ്റ് ഓഫ് റേറ്റ് If they are announcing high interest of rate, then individuals will be attracted to this certificate of deposits and they all will invest in certificate of deposits, okay? Then riskless money market instrument is
very less risk is involved in the certificate of deposits, because here money we are giving on the base of deposits alle nammal deposit cheyadinte basis lana nammal endu cheynadu സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു റിസ്ക്കും വരുന്നില്ല. എമൗണ്ട് ഡെപ്പോസിറ്റഡ് എമൗണ്ട് എപ്പോഴും ബാങ്കിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും അല്ലേ. അതുകൊണ്ട് നമുക്ക് യാതൊരു റിസ്ക്കും വരുന്നില്ല. ഇനി ഇൻ കേസ് ഇയാൾ പേ ബാക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് ഇയാൾ വേറൊരാൾക്ക് എൻഡോസ് ചെയ്തു എന്നുണ്ടെങ്കിൽ, എൻഡോസ് ചെയ്തിട്ട് ക്യാഷ് വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇയാൾ തിരിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും അയാൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ബാങ്കിൽ പോയിട്ട് അയാളുടെ ക്യാഷ് കളക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ദിസ് ഈസ് ഓൾ അബൌട്ട് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ്. ഓക്കെ, സോ ടുഡേ വി ഹാവ് സ്റ്റഡീഡ് വാട്ട് ഇസ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്. സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡെപ്പോസിറ്റ് ചെയ്യും, ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അഗെയിൻസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ് ഇൻഡിവിജ്വൽസിന് ഇഷ്യൂ ചെയ്യുന്നതിനെയാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇൻഡിവിജ്വൽസിന് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിനെയാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് എന്ന് പറയാൻ കാരണം, ആ ഒരു ഡെപ്പോസിറ്റിൻ്റെ അഗെയിൻസ്റ്റാണ് നമ്മൾ ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഞാനിപ്പോൾ 1 lakh ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് 1 lakh സർട്ടിഫിക്കറ്റാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ഞാനിപ്പോൾ 5 lakh ആണ് വേറൊരാൾ ഇൻവെസ്റ്റ് ചെയ്താൽ അയാൾക്ക് 5 lakh സർട്ടിഫിക്കറ്റാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറ്റ് ഈസ് എ യൂസൻസ് പ്രോമിസറി നോട്ട് ഫോർ എ സ്പെസിഫൈഡ് ടൈം പീരീഡിനായിരിക്കും നമ്മളത് ഇഷ്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ചിലപ്പോൾ അവർ നമ്മളൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് 5 years ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടേ നമുക്കത് കിട്ടുള്ളൂ അല്ലേ. അതേപോലെ ഫോർ 3 years ആണെങ്കിൽ 3 years കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ ഫോർ 10 years ആണെങ്കിൽ 10 years കഴിഞ്ഞിട്ടായിരിക്കും. അതുകൊണ്ടാണ് യൂസൻസ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് പെയ്ഡ് ആഫ്റ്റർ എ പെർട്ടിക്കുലർ ടൈം പീരീഡ്. ഓക്കെ, അതാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്നത്. ബട്ട് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഇറ്റ് ഈസ് എ ഷോർട്ട് ടേം മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ്. ഇത് 1 year കൂടുതൽ എന്ത് ചെയ്യില്ല, ഇത് ഇഷ്യൂ ചെയ്യില്ല. 1 year കൂടുതൽ നമ്മളിത് ഇഷ്യൂ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെന്ത് പറയുന്നത്, മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, ദിസ് ഈസ് ഓൾ അബൌട്ട് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ്. ഇനി എന്തെങ്കിലും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് വി ക്യാൻ ക്ലിയർ ഇറ്റ് ഓൺ സൂം മീറ്റിംഗ്. ഓക്കെ, ഞാൻ ഓരോ ദിവസവും എന്തായാലും ഓരോ ക്ലാസ്സിൽ സൂം മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻ സൂം മീറ്റിംഗ് നമ്മുടെ എല്ലാ ഡൗട്ട്സും നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വയ്ക്കുക. ക്ലാസ് കേട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് അപ്പോൾ തന്നെ എഴുതി വയ്ക്കുക. എന്നിട്ട് സൂം മീറ്റിംഗ് ഞാൻ ഗ്രൂപ്പിലിടുമല്ലോ, അപ്പോൾ നിങ്ങളത് ചോദിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് എല്ലാ ഡൗട്ട്സും നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. യൂണിവേഴ്സിറ്റി എക്സാമിന് 2 marks, 4 marks എസ്എയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാനും പറ്റാവുന്നതും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നന്നായിട്ട് സ്റ്റാർട്ടിങ് മുതൽ തന്നെ നിങ്ങൾ പഠിക്കുക കേട്ടോ. ഓക്കെ, താങ്ക് യു.